Hi everyone, welcome to Krish Talks. Calicut University second semester readings from the Fringes ile കുറച്ച് മോഡൽ എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ 2 മാർക്കിൻ്റെ 2 പാർട്ടായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്ട് ഡിസൈൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ഇത് ഫൈനൽ വീഡിയോ ആണ്, എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത് എസ്സേ ക്വസ്റ്റ്യൻസ് ഏത് രീതിയിലാണ് വരിക, അപ്പോൾ നിങ്ങൾ അതിന് ആൻസർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്ക്രീനിൽ 4 ടൈപ്പ് ഓഫ് എസ്സേ ക്വസ്റ്റ്യൻസ് കാണിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നറേറ്റ് ആൻഡ് ക്രിട്ടിക്കലി അനലൈസ് മാലിനി ചിപ്സ് വിസിറ്റ് ടു ദ യൂണിവേഴ്സിറ്റി ടൗൺ ഓഫ് ബർക്ക്ലി. അതായത് മാലിനി ചിപ്പ് യൂണിവേഴ്സിറ്റി ബർക്ക്ലിയിൽ പോയ ആ ഒരു സന്ദർഭമാണ് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാഠഭാഗം കൃത്യമായിട്ട് അറിയാവുന്നവർക്ക്, അതായത് എൻട്രി വോസ് ടു അഡൽട്ട്ഹുഡ് എന്നുള്ള പാഠഭാഗമാണ്, അപ്പോൾ ആ ഒരു ചാപ്റ്റർ അറിയാവുന്നവർക്ക് എസ്സേ എഴുതുമ്പോൾ നമ്മളൊരു 2.5 എഴുതിയാലാണ് ഫുൾ മാർക്ക് കിട്ടുക. 2.5 എന്ന് പറയുമ്പോൾ ഒരു പേജിൻ്റെ അപ്പുറവും ഇപ്പുറവും, പിന്നെ പുതിയൊരു പേജ് എടുത്തിട്ട് അതിൻ്റെ ഒരു 1.5 അങ്ങനെ ഒരു 2.5 നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയാലേ നിങ്ങൾക്ക് എസ്സേക്കുള്ള മാർക്ക് കിട്ടുകയുള്ളൂ. പ്ലസ് 5 പാരഗ്രാഫ് ആക്കി നിങ്ങൾ തിരിച്ചെഴുതണം. ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫ് ഉണ്ടായിരിക്കണം, കൺക്ലൂഷൻ പാരഗ്രാഫ് ഉണ്ടായിരിക്കണം, നടുവിലൊരു 3 പാരഗ്രാഫ് ഉണ്ടായിരിക്കണം. അങ്ങനെ മൊത്തം 5 പാരഗ്രാഫ് ആക്കി തിരിച്ച് വേണം നിങ്ങളൊരു എസ്സേ എഴുതാനായിട്ട്. അപ്പൊ അങ്ങനെ എഴുതുമ്പോൾ ഇതിലിപ്പോൾ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ ബർക്ക്ലിയിലുള്ള യൂണിവേഴ്സിറ്റി ടൗൺ വിസിറ്റ് ചെയ്തപ്പോൾ ഉള്ള കാര്യങ്ങളാണ്. അവിടെ വീൽ ചെയർസിനുള്ള ഒരു ഇമ്പോർട്ടൻസും വീൽ ചെയർ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള ട്രാഫിക് അവിടെ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസും, അങ്ങനെ അവിടെ പ്രയോറിറ്റി കൂടുതൽ ഇത്തരത്തിലുള്ള ഡിസേബിൾഡ് പീപ്പിളിന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഇൻക്ലൂഡ് ചെയ്ത് എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം എഴുതി കഴിഞ്ഞാൽ നമ്മുടെ എസ്സേയുടെ പോർഷൻ തികയില്ല. അപ്പോൾ അതുകൊണ്ട് ആ പാഠഭാഗവുമായി നിങ്ങൾക്ക് ബന്ധപ്പെട്ട് മനസ്സിലായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതി വയ്ക്കാവുന്നതാണ്. ഇൻട്രൊഡക്ഷനിൽ നമ്മൾ ഈ ഒരു പാഠഭാഗത്തെക്കുറിച്ചും റൈറ്ററിനെ കുറിച്ചും എഴുതാം. നടുവിൽ വരുന്ന 3 പാരഗ്രാഫുകളിൽ വേണം നിങ്ങൾ ഈ ഒരു ആൻസർ ഡിവൈഡ് ചെയ്ത് എഴുതാനായിട്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് 3 പാരഗ്രാഫ് തിരിച്ച് നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, ആദ്യം ഈ ഒരു വർക്കിലേക്ക് പോകുന്നതിനേക്കാൾ മുന്നുള്ള കാര്യങ്ങൾ ഒരു പാരഗ്രാഫിൽ എഴുതാം, അവിടെ ചെന്ന് കണ്ടപ്പോൾ ഉള്ള കാര്യങ്ങൾ എഴുതാം, അവിടെയും നമ്മുടെ നാടും തമ്മിലുള്ള ഡിഫറൻസ് ഒരു പാരഗ്രാഫിൽ എഴുതാം, പിന്നെ ലാസ്റ്റ് പാരഗ്രാഫിൽ കൺക്ലൂഷൻ പറഞ്ഞ് വേണം നിങ്ങൾ അവസാനിപ്പിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ വേണം നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനായിട്ട്. അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത്, ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചിമമാൻഡ അഡിച്ചീസ് കൺസെപ്റ്റ് ഓഫ് ജെൻഡർ എന്നുള്ളതാണ്. ഇപ്പോൾ ചിമാൻഡ അഡിച്ചീസിൻ്റെ ആ ഒരു ചാപ്റ്റർ പറയുന്നത് ഇജാവലെ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ 15 സജഷൻസ് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ജെൻഡറിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഫസ്റ്റ് പാരഗ്രാഫിൽ ആ പാഠഭാഗത്തെക്കുറിച്ചും ഈ പാഠഭാഗം എഴുതാനുണ്ടായ സിറ്റുവേഷൻ, അതൊരു ലെറ്റർ ഫോമിലാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അതിനുശേഷം നടുവിലുള്ള 3 പാരഗ്രാഫുകളിലാക്കിയിട്ട് നിങ്ങൾ എഴുതേണ്ട കാര്യം ഇതിൻ്റെ ആൻസറാണ്. അതായത് ചിമമാൻഡ എൻഗോസി അഡിച്ചീൻ്റെ കൺസെപ്റ്റിൽ ജെൻഡർ എന്ന് പറയുന്നത് ഈക്വാലിറ്റിയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ സൊസൈറ്റിയിൽ പറയുന്നതാണ് ഹൗസ് ഹോൾഡ് വർക്കുകൾ എന്ന് പറയുമ്പം കുക്കിംഗ്, വാഷിംഗ്, സ്വീപ്പിംഗ് ഒക്കെ തന്നെ വുമൻ ആണ് ചെയ്യേണ്ടത്, സ്ത്രീകളാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മുടെ സൊസൈറ്റിക്ക് ഉള്ളത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഒരു ജെൻഡർ എന്ന് പറയുന്നത് അങ്ങനെ ഒരു കോൺസെപ്റ്റിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഈക്വലായിട്ട് തന്നെ ഒരു വീട്ടിലെ വർക്കുകൾ ഉണ്ടെങ്കിൽ അത് ഈക്വലായിട്ട് ചെയ്യണം എന്നാണ് നമ്മുടെ റൈറ്റർ ഇവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ഒരിക്കലും നിന്റെ ഡോക്ടറിൻ്റെ അടുത്ത് പറയരുത് ഡോണ്ട് ടെൽ ഹർ ഡോട്ടർ നോട്ട് ടു ഡു സംതിങ് ഓർ ഡു സംതിങ് ജസ്റ്റ് ബിക്കോസ് ഷീസ് എ ഗേൾ, ഗേൾ ആയതുകൊണ്ട് ഇത് ചെയ്യൂ, ഗേൾ ആയതുകൊണ്ട് ഇത് ചെയ്യണ്ട എന്ന് ഒരിക്കലും പറയരുത് എന്ന് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള ജെൻഡറിന് യാതൊരു ഇമ്പോർട്ടൻസും അങ്ങനെയൊന്നുമില്ല. ഗേൾ ബോയ് എന്നുള്ള വേർതിരിവും കാണിക്കേണ്ട ആവശ്യമില്ല. ഈക്വാലിറ്റിയാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എൻഗോസി പറയുന്നത്. ഹൗസ് ഹോൾഡ് വർക്കുകൾ സ്ത്രീകൾക്ക് മാത്രം ചെയ്യാനുള്ളതല്ല, എല്ലാവർക്കും ഈക്വലായിട്ട് തന്നെ അത് ചെയ്യാനുള്ള എന്താ പറയുക ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് 3 പാരഗ്രാഫിലാക്കി പറഞ്ഞിട്ട് ലാസ്റ്റ് കൺക്ലൂഷൻ പാരഗ്രാഫ് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഡിസ്കസ് ദ എഗോണീസ് ആൻഡ് ആൻസൈറ്റീസ് ഫെൽറ്റ് ബൈ വിദ്യ ഓൺ ഹർ ജേർണി ടു ബി എ തിരുനങ്ങായി. അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്, ഫസ്റ്റ് പാരഗ്രാഫിൽ നമ്മൾ ഈ ഒരു പാഠഭാഗത്തെക്കുറിച്ചും റൈറ്ററിനെ കുറിച്ചും എഴുതുക. റൈറ്ററായിട്ടുള്ള വിദ്യ ആദ്യം ഷി വാസ് ബോൺ ആസ് എ ബോയ്, ആദ്യം ബോയ് ആയിട്ടാണ് ജനിക്കുന്നത്. ആൻഡ് ഹെർ പാരൻസ് നെയിംഡ് ഹിം ശരവണ, ശരവണ എന്നുള്ളൊരു പേരൊക്കെ ഇട്ട് കൊടുക്കുന്നത്, ഇതൊക്കെ പഠിച്ചോളൂ കേട്ടോ. ബോയ് ആയിട്ടാണ് ആദ്യം ജനിക്കുന്നത്, ശരവണ എന്നുള്ള പേരായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോൾ ആ ഒരു സമയത്തൊക്കെ സിസ്റ്ററായിട്ടുള്ള രാധേനെ പോലെ ഡ്രസ്സ് ചെയ്യാനും ഡാൻസ് ചെയ്യാനൊക്കെ ആയിരുന്നു ഇഷ്ടം. കാരണം മെൻ്റലി ഒരു ഗേൾ ആയിരുന്നു, ഫിസിക്കൽ അപ്പിയറൻസ് വെച്ചൊരു ബോയ് ആയിരുന്നു ശരവണ എന്നുള്ള പേരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മെൻ്റലി ആയിട്ട് ഒരു ഗേൾ ആവണം എന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് രാധ, സിസ്റ്ററിൻ്റെ പേരാണ് രാധ, രാധേനെ പോലെ ഡ്രസ്സ്
ചെയ്യാനും ഡാൻസ് ചെയ്യാനും ഒക്കെ ആയിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നിരുന്നത്. അപ്പൊ അമ്മ അതിനോട് ദേഷ്യപ്പെടുവായിരുന്നു. ആ ഒരു എന്താ പറയുക, സ്ത്രീകളെ പോലെ പെരുമാറുന്നത് കാണുമ്പോൾ അമ്മ ദേഷ്യപ്പെടുവായിരുന്നു. അങ്ങനെയാണ് പിന്നീട് എന്താണ് പൂനെയിലേക്ക് കലൈചെൽവി ആയയുടെ കൂടെ പൂനെയിലേക്ക് ട്രെയിൻ കയറുന്നത്. ആ ഒരു സമയത്ത് ഒരുപാട് തോട്ട്സ് വരുന്നുണ്ട് ഫാമിലി മെമ്പേഴ്സിനെ കുറിച്ച്. പിന്നെ ഈ ഒരു തിരുനങ്ങായിസിന്റെ ടീമിലേക്ക് ഉൾപ്പെടുമ്പോൾ, പരിവാറിലേക്ക് ഉൾപ്പെടുമ്പോൾ എന്തൊക്കെ സ്ട്രഗിൾസ് അനുഭവിക്കേണ്ടി വരും, ഇതിനെ കുറിച്ചുള്ള തോട്ട്സ് ഒക്കെ ഉണ്ട്. അതിനുശേഷം അങ്ങനെ തിരുനങ്ങായി ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു പരിവാർ ഫാമിലിയിലോട്ട് ഉൾപ്പെട്ടതിന് ശേഷം ഫാമിലി മെമ്പേഴ്സിനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വിദ്യ എന്നുള്ള പേര് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെഴുതുക. പിന്നെ ഫാമിലി മെമ്പേഴ്സ് ആക്സെപ്റ്റ് ചെയ്തില്ല അവർ തിരിച്ചുപോയ കാര്യവും. രാധയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി, പക്ഷെ അച്ഛനെ കൺവിൻസ് ചെയ്യിക്കാൻ തീരെ പറ്റിയില്ല, അപ്പനെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ പറ്റിയില്ല. അപ്പൊ ആ കാര്യങ്ങളൊക്കെ അതിൽ വരുന്ന ഓരോ ക്യാരക്ടേഴ്സിനെ കുറിച്ചും ഒക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതണം കേട്ടോ. ഇനി ലാസ്റ്റ് ചോദ്യമാണ്, അനലൈസ് ദ ഫയർ ബൈ നിഖിത ഗില്‍ ആസ് എ പോയം ഓഫ് പ്രൊട്ടസ്റ്റ് ആൻഡ് റിബല്യൻ. അതായത് ഫയർ എന്ന് പറഞ്ഞൊരു പോയത്തെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പോയത്തിൽ നിങ്ങൾക്ക് മനസ്സിലായ എല്ലാ കാര്യങ്ങളും എഴുതുക. ഫസ്റ്റ് പാരഗ്രാഫിൽ പോയറ്റിനെ കുറിച്ചും പോയത്തിനെ കുറിച്ചും എഴുതുക. സെക്കൻഡ്, തേർഡ്, ഫോർത്ത് പാരഗ്രാഫുകളിൽ ഈ ആൻസർ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒന്ന് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ ഇമേജസ് അല്ലെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന തീം, അതിൻ്റെ ടോൺ എങ്ങനെയാണ്, അങ്ങനെയുള്ള രീതിക്ക് ഒരു ആങ്കർ ടോണിലൂടെയാണ് ഫയർ എന്ന് പറഞ്ഞ് പോയി എഴുതിയിട്ടുള്ളത്. ഓഫ്കോഴ്സ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എഴുതിയിരിക്കുന്ന ഒരു പോയിന്റ് തന്നെയാണ്. എല്ലാ സ്ത്രീകളുടെ ഉള്ളിൽ ഒരു എന്താ പറയുക മോൺസ്റ്റർ ഉണ്ട്, അതിനെ പുറത്തെടുക്കണം. ആ ഒരു പുരുഷന്മാർ ആ ഒരു ലിമിറ്റ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മോൺസ്റ്ററിനെ പുറത്തെടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഫൈനൽ പാരഗ്രാഫിൽ കൺക്ലൂഷൻ പറഞ്ഞ് അവസാനിപ്പിക്കുക. സോ ഇങ്ങനെ വേണം നിങ്ങൾ എസ് എ ക്വസ്റ്റ്യൻസ് എഴുതാനായിട്ട്. നിർബന്ധമായിട്ടും രണ്ടര പുറം എഴുതിയിട്ടുണ്ടായിരിക്കണം, അഞ്ച് പാരഗ്രാഫ് കവർ ചെയ്തിട്ടുണ്ടായിരിക്കണം. വൃത്തിയിൽ അഞ്ച് പാരഗ്രാഫ് തിരിച്ചെഴുതണം കേട്ടോ. അപ്പോൾ ഓരോ ഇപ്പോൾ ഫസ്റ്റ് പാരഗ്രാഫ് ഇൻട്രൊഡക്ഷൻ, ലാസ്റ്റ് പാരഗ്രാഫ് കൺക്ലൂഷൻ എന്ന് നമുക്കറിയാം. നടുവിൽ വരുന്ന ഈ ഒരു മൂന്ന് പാരഗ്രാഫിലായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ ആൻസർ ഡിവൈഡ് ചെയ്ത് എഴുതേണ്ടത്. അപ്പോൾ അത് ഏത് രീതിയിൽ ഡിവൈഡ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇപ്പോൾ ഞാൻ ഈ ഒരു എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഞാനിപ്പോൾ തീരുമാനിക്കുന്നത് എന്താണ്, ഇൻട്രൊഡക്ഷൻ എഴുതി കഴിഞ്ഞിട്ട് ഒന്നാമത്തെ ബോഡി പാരഗ്രാഫിൽ ഞാൻ എഴുതുന്നത് ആ ഒരു പോയത്തിൻ്റെ തീമാണ്. രണ്ടാമത്തെ ബോഡി പാരഗ്രാഫിൽ ഞാൻ എഴുതുന്നത് അതിൽ പറഞ്ഞിരിക്കുന്ന ബാക്കി മെസ്സേജ് കാര്യങ്ങൾ, സ്ത്രീകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതൊക്കെയാണ്. മൂന്നാമത്തേൽ ഞാൻ അതിൽ ഇമേജസ് കാര്യങ്ങളൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ടോണൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ഓരോ പാരഗ്രാഫിലും എന്ത് എഴുതണം എന്നുള്ളത് ആദ്യം ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും നമുക്ക് അങ്ങനെ ആലോചിക്കേണ്ട കാര്യമില്ല. രണ്ട് മൂന്ന് നാല് എന്നുള്ള നടുവിലത്തെ മൂന്ന് പാരഗ്രാഫിൽ എന്തെഴുതണം എന്നുള്ളത് ആദ്യം ഒന്ന് മനസ്സിൽ വെച്ചിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് എസ് എ ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ ഓരോ പാഠഭാഗവും ഡീപ്പായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എസ് എ ക്വസ്റ്റ്യൻസ് നല്ല രീതിക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ പാഠഭാഗങ്ങളും ഡീപ്പായിട്ട് തന്നെ മനസ്സിലാക്കി പോവുക കേട്ടോ. അപ്പൊ ഇപ്പോൾ എസ് ഐ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത് നമ്മുടെ മാലിനി ചിബിന്റെ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, പിന്നെ ഇജാവലയുടെ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഫയർ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ വിദ്യയുടെ ചാപ്റ്ററിൽ നിന്നും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആസെപ്റ്റ് മീ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചാപ്റ്റേഴ്സിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഓരോ ചാപ്റ്ററും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എന്ത് ചോദ്യം വന്നാലും ആ ചാപ്റ്ററിൽ നിന്ന് അറിയുന്ന എല്ലാ കാര്യങ്ങളും എഴുതി വയ്ക്കുക. മനസ്സിലായോ? ഇപ്പോൾ ഈ ഒരു ഇജാവലയുടെ ചാപ്റ്ററിൽ നിന്ന് ഒരു ചോദ്യം വന്നെങ്കിൽ ആ ഇജാവലയത്തെ അറിയുന്ന എല്ലാം എഴുതി വയ്ക്കാം, എന്നാലേ എസ് എയ്ക്കുള്ളത് തികയുള്ളൂ. പിന്നെ ഫയർ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫയർ എന്ന് പറഞ്ഞ പോയത്തിൻ്റെ എല്ലാ കാര്യങ്ങളും എഴുതി വയ്ക്കുക അഞ്ച് പാരഗ്രാഫാക്കി തിരിച്ചിട്ട്. പിന്നെ എന്താ പറയുക, ചിമമാൻ്റെ അടിച്ചി അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി ടൗണിലേക്ക് പോയ കാര്യം അല്ലേ. അപ്പോൾ എൻട്രി വേഴ്സ് ടു അഡൽട്ട്ഹുഡ് എന്നുള്ള ചാപ്റ്ററിൽ നിന്ന് എന്തൊക്കെ നിങ്ങൾക്ക് അറിയാമോ അതൊക്കെ എഴുതി വയ്ക്കുക. അങ്ങനെ ഓരോ ചാപ്റ്ററിൽ നിന്നും ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അറിയുന്നത് വെച്ച് എസ് എഴുതാനായിട്ട് ശ്രമിക്കുക. അപ് ടു ദ ആൻസർ വന്നില്ലെങ്കിലും ആ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അഞ്ച് പാരഗ്രാഫ് തിരിച്ചെഴുതി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി എന്തെങ്കിലും ടൈപ്പ് ഓഫ് വീഡിയോസ് നിങ്ങൾക്ക് ഈ ഒരു സബ്ജക്റ്റ് റിലേറ്റ് ചെയ്ത് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞുതരാം. ടിപ്സ്, ഗൈഡ് ലൈൻസ്, എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ടു മാർക്ക് ഷോർട്ടസ്, എസ് എ ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളത് ഒന്നും കൂടി പറഞ്ഞു തരണമെങ്കിൽ പറഞ്ഞു തരാം, ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. സോ ആൾ ദി വെരി ബെസ്റ്റ്. താങ്ക് യു.